ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഹിദാസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണല്ലോ. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി പ്രസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ ഫ്രൈഡ് റെസിപ്പിയുമായിട്ടാണ്. അതിനായി എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് നമുക്ക് നോക്കാം. ചിക്കൻ എടുത്തിട്ടുണ്ട്, കോൺഫ്ലവർ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ചെറിയ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, വലിയ ജീരകം, എല്ലാം കൂടി ചതച്ചത്, കറിവേപ്പില, രണ്ട് മുട്ട, ഒരു നാരങ്ങ പിഴിഞ്ഞത്, ഫുഡ് കളർ. ഇനി നമുക്കിതിൻ്റെ മസാല റെഡിയാക്കിയെടുക്കണം. ആദ്യം നമുക്കൊരു പാത്രത്തിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കണം. ഇനി മഞ്ഞൾപ്പൊടി. ഞാൻ വീട്ടിൽ കുറച്ച് ഗസ്റ്റൊക്കെ ഉണ്ട്, അതുകൊണ്ട് കുറച്ച് അധികം ചിക്കനൊക്കെ എടുത്തിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് അളവ് കൂട്ടുന്നുണ്ട്. മുളക് പൊടി, അത് നിങ്ങൾ എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാവുന്നതാണ്. ആവശ്യത്തിന് ഉപ്പ്. ചതവുകൾ കൂടി ചേർത്ത് കൊടുക്കാം. ഇനി മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇനി നാരങ്ങാ നീര് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഒരു പിഞ്ച് ഫുഡ് കളർ കൂടി ചേർത്ത് കൊടുക്കണം. അത് അത്ര നല്ലതൊന്നുമല്ല, എന്നാലും ഒരു കളറിന് വേണ്ടി ചേർത്ത് കൊടുത്തതാണ്. ഇനി നന്നായി ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സാക്കി കൊടുത്ത് ഒരു അരമണിക്കൂർ വെക്കണം. ആ മസാലയെല്ലാം ചിക്കനിലൊന്ന് പിടിക്കാൻ വേണ്ടിയാണ്. ഈ സമയം കൊണ്ട് ഫ്രൈ ചെയ്തെടുക്കാനുള്ള ഓയില് ചൂടാക്കിയെടുക്കണം. അതിനായി ഒരു ചട്ടി വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ചിക്കൻ എപ്പോഴും ഓയിലിൽ മുങ്ങിക്കിടക്കണം, അതിനായി കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഓയില് ചൂടായിട്ടുണ്ടോ എന്നറിയാനായി ഒരു പീസ് ചിക്കൻ ഇട്ട് നോക്കാം. ഓയില് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചിക്കൻ കൂടി ഇട്ട് കൊടുക്കണം. ചിക്കൻ ഇട്ട് കൊടുക്കുമ്പോൾ നല്ലപോലെ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മുടെ മേലിക്ക് എണ്ണ തെറിക്കും. ചിക്കൻ ഒന്ന് കുക്കാവുന്നത് വരെ ഇളക്കി കൊടുക്കുകയൊന്നും ചെയ്യരുത്. ഇപ്പോൾ ഒരു സൈഡ് നന്നായി കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കണം. അതിനായി ഇതിന് മുകളിൽ കുറച്ച് കറിവേപ്പിലയും പച്ചമുളകും കൂടി കീറിയിട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഈ സൈഡ് കൂടി ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും നിങ്ങൾക്കിഷ്ടാവും. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.